ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് കവര് കാണാൻ പോവാണ്. നമ്മൾ കവര് ഉള്ളത് കുമ്പളങ്ങിയിലാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് ദൂരം മാത്രമാണ് ഈ കുമ്പളങ്ങി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയത് 10 മണിക്കാണ്. പക്ഷേ നിങ്ങൾക്ക് പോകാൻ പറ്റിയ കറക്റ്റ് ടൈം വരുന്നത് 12 മണിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കവര് കാണണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ കവര് സ്പോട്ട് എന്ന് പറയുന്ന ലൊക്കേഷൻ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കവര് കാണേണ്ട നല്ലൊരു സ്പോട്ട് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ബെസ്റ്റ് ടൈം വരുന്നത് 12 മണിയാണ്. ഞങ്ങൾ പോയത് പക്ഷേ 10 മണിക്കാണ്. അന്ന് നിലാവും കുറവായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി കവര് കാണാം. ബൈ ബൈ.